കോതമംഗലം പുഴയിൽ വാരപ്പെട്ടി നടുക്കുടി കടവിൽ പുതിയ പാലം നിർമ്മിച്ചപ്പോൾ കുളിക്കടവ് ഇല്ലാതായി. ഇതുമൂലം വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തുന്നവർക്ക് കുളിക്കാനും അലക്കാനുമുള്ള സൗകര്യം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കുടിവെള്ള പദ്ധതിയുടെ പമ്പ് ഹൗസിലേക്കുള്ള വഴിയും അടഞ്ഞു. പാലം നിർമ്മാണം ആരംഭിച്ചപ്പോൾ മുതൽ ഈ പ്രശ്നം ചൂണ്ടിക്കാണിച്ചതാണെങ്കിലും പരിഗണിച്ചില്ലെന്ന് നാട്ടുകാർ പറയുന്നു. കുളിക്കടവ് പുനഃസ്ഥാപിക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യം. അവസാന മിനുക്കുപണികൾ പൂർത്തിയാക്കുന്നതോടെ പാലം ഗതാഗത സജ്ജമാകും. ഈ പാലം വിവിധ പ്രദേശങ്ങളിലുള്ളവർക്ക് യാത്രാ സൗകര്യം വർദ്ധിപ്പിക്കുമ്പോൾ കുളിക്കാനും അലക്കാനും ഉണ്ടായിരുന്ന സൗകര്യം ഇല്ലാതാക്കിയെന്ന പരാതിയാണ് ഉയരുന്നത്. പഞ്ചായത്തിൻ്റെയും മുനിസിപ്പാലിറ്റിയുടെയും ഭാഗങ്ങളിൽ ഉണ്ടായിരുന്ന കുളിക്കടവാണ് പാലം നിർമ്മിച്ചതോടെ ഇല്ലാതായത്. ഇപ്പോൾ പുഴയിലേക്ക് ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ്. വേനൽക്കാലത്ത് നാട്ടുകാർ മാത്രമല്ല വിദൂര പ്രദേശങ്ങളിൽ നിന്നുള്ളവരും കുളിക്കാനും അലക്കാനും ഈ കടവിൽ എത്തിയിരുന്നതാണ്. ഈ പാലം പണി പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ജനങ്ങൾ കുളിച്ചുകൊണ്ടിരുന്ന രണ്ട് സൈഡിലെയും കടവുകൾ, പഞ്ചായത്ത് അതിർത്തി പ്രദേശത്തുണ്ടായിരുന്ന കടവും മുനിസിപ്പാലിറ്റി അതിർത്തി പ്രദേശത്തുണ്ടായിരുന്ന കടവും പൂർണ്ണമായും അസ്തമിക്കപ്പെട്ടു. എന്നാൽ ഈ കടവ് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്ത് അധികൃതരാവട്ടെ മുനിസിപ്പൽ അധികൃതരാകട്ടെ നാളിതുവരെയായി യാതൊന്നും ചെയ്തിട്ടില്ല. ഇനി ഈ കോൺക്രീറ്റ് പൊളിച്ചിട്ട് വേണം ഇവിടെ എന്തെങ്കിലും കെട്ടണമെന്ന്, ഒരു നട പോലും കെട്ടണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ പഞ്ചായത്തിന് ചെയ്യണമെങ്കിൽ. അത്രമാത്രം നിരുത്തരവാദപരമായിട്ടാണ് ഈ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ശക്തമായ പ്രതിഷേധമുണ്ട്. വേനലായി കഴിഞ്ഞാൽ പായപ്പുറം പഞ്ചായത്തിലെ മുളവൂർ പ്രദേശം മുഴുത്തുള്ള മുഴുവൻ ആളുകളും അലക്കി കുളിക്കാൻ വേണ്ടിയിട്ട് ഈ കടവിനെയാണ് ആശ്രയിക്കുന്നത്. വാരപ്പട്ടിയിൽ നിന്നാണെങ്കിൽ പോലും വാരപ്പട്ടി കവല നിന്ന് സംഘമുഖ കവല പോലെ വാരപ്പട്ടി കവല പോലെയുള്ള ആളുകൾ മുഴുവനും ഇവിടെ വന്നാണ് കുളിച്ചുകൊണ്ടിരിക്കുന്നത്. കന്നാലിയെ കുളിപ്പിക്കാൻ നിവൃത്തിയില്ല. ഇവിടെയുള്ളവരൊക്കെ കൃഷിക്കാരാണ്. അവർക്ക് ചെറുകിട കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് കാലിവളത്തിലും ക്ഷീരകൃഷിയും ഒക്കെ ഉള്ളതുകൊണ്ട് അവരുടെ കന്നാലിയെ ഇറക്കി കുളിപ്പിക്കാനോ ഒരാൾക്ക് പുഴയിലേക്ക് ഇറങ്ങാനോ യാതൊരു നിവൃത്തിയില്ല. പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ കുളിക്കടവ് നിലനിർത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഒരു പരിഗണനയും കരാറുകാരൻ നൽകിയില്ല. സമീപത്തുള്ള കുടിവെള്ള പദ്ധതിയുടെ പമ്പ് ഹൗസിലേക്കുള്ള വഴിയും പാലം നിർമ്മിച്ചതോടെ ഇല്ലാതായിട്ടുണ്ട്. കുടിവെള്ളത്തിൻ്റെ മോട്ടർ, കുടിവെള്ളത്തിൻ്റെ കുളം ഇവിടെയുണ്ട്. ആ കുളത്തിൻ്റെ മോട്ടർ പരയിലേക്ക് ഇറങ്ങാനും യാതൊരു നിവൃത്തിയില്ല. ഇപ്പം മോട്ടർ അടിക്കണമെങ്കിൽ വേറെ ഏതിലെങ്കിലും വന്ന് ഇറങ്ങിയിട്ടുള്ളൂ. വേറെ ഏതിലെങ്കിലും വരാനാണെങ്കിലും വഴിയില്ല. ഇത് ഹെലികോപ്റ്ററിൽ ഒന്നും ഇറങ്ങാൻ പറ്റില്ലല്ലോ. കുളിക്കടവ് പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ അധികൃതർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. എത്രയും വേഗം ഇക്കാര്യത്തിൽ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കുത്തിയൊഴുകിയെത്തുന്ന മഴവെള്ളം സമീപത്തെ കൃഷിയിടങ്ങളിലേക്ക് തിരിച്ചുവിട്ടതായും പരാതിയുണ്ട്. ഇതുമൂലം കൃഷി ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയാണെന്ന് സ്ഥലയുടമ പറഞ്ഞു. അവിടെ നിന്ന് മോളിൽ നിന്നുള്ള വെള്ളം മുഴുവനും മലയിൽ നിന്നുള്ള വെള്ളം വന്ന് ഈ കാനയെക്കാളും സുഖമായിട്ട് വെള്ളം പോയിക്കൊണ്ടിരുന്നാണ്. അതിന് പകരം ഈ കാനയിൽ ഒരു സ്ലാബ് ഇട്ടതിൻ്റെ മുകളിൽ കല്ല് വെച്ച് പണിയുമായിരുന്നെങ്കിൽ ഈ വെള്ളം ഒട്ടും ഇവിടെ നിൽക്കില്ലായിരുന്നു. കംപ്ലീറ്റ് വെള്ളം അങ്ങ് പോകുമായിരുന്നു. അപ്പോൾ അത് കേൾക്കാതെ ഒരു ഓസ് ഇട്ടു ഇവിടെ കൊണ്ടുവന്ന് തടഞ്ഞും വെച്ചു. അപ്പോൾ അന്ന ചെളിയും വെള്ളവും മുഴുവനും ഇവിടെ കളയും. എനിക്കിത് ദിവസവും എല്ലാ പ്രാവശ്യം ഞാനിത് വാരി കളഞ്ഞാൽ മാത്രമേ എൻ്റെ പറമ്പിലേക്ക് വെള്ളം എന്നാൽ പോലും പോകുമെന്ന് എനിക്കറിയില്ല. കെ സി വി ന്യൂസ്, വാർപ്പെട്ടി.